അരുൺ സ്റ്റക്കാൻ ട്രാവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു സെൻറ് ബെർണാർഡ് ഇനത്തിൽപ്പെട്ട ഒരു ഡോഗിനെ മേടിച്ചു. ഈ വരുന്നതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ മേടിച്ചത് ഞാനല്ല, നമ്മുടെ വീടിനോട് തന്നെ ചേർന്ന് തന്നെയുള്ള നമ്മുടെ കസിനാണ് ഇതിനെ മേടിച്ചത്. അപ്പോൾ നമ്മൾ 50,000 രൂപ കൊടുത്താണ് ഈ സെൻറ് ബെർണാർഡ് ഇനത്തിൽപ്പെട്ട ഇവളെ മേടിച്ചത്. ലോറ എന്നാണ് നമ്മൾ പേരിട്ടേക്കുന്നത്. ലോറേനെ മേടിച്ചത് 50,000 രൂപയ്ക്കാണ്. സാധാരണ സെൻറ് ബെർണാർഡ് ഇനത്തിൽപ്പെട്ട ഡോഗ് 35-40-45 റേഞ്ചിലാണ് നമ്മൾ മേടിക്കാറ്. ഇവളുടെ അപ്പൻ മൾട്ടി BOB ഇന്ത്യൻ ചാമ്പ്യൻ ആണ്, അതുകൊണ്ടാണ് ഇവ ഇത്രയും റേറ്റ് വരാൻ കാരണം. അപ്പോൾ ഇവളെ പറ്റി പറയുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ഇവളുടെ അപ്പനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാം. ഡ്രൈവർ എന്നാണ് ഇവളുടെ അപ്പൻ്റെ പേര്, അതായത് പഞ്ചാബാണ് അവൻ്റെ സ്വദേശം. അവിടെ നിന്ന് ബാംഗ്ലൂർ എത്തി, ഇപ്പോൾ തൃശ്ശൂർ എത്തി. ഇപ്പോൾ തൃശ്ശൂരാണ് ആളുള്ളത്. ബാംഗ്ലൂർ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്, തൃശ്ശൂർ ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്. 4 CC ഉൾപ്പെടെ മൾട്ടി BOB ഇന്ത്യൻ ചാമ്പ്യൻ ആയിട്ടാണ് ഇപ്പോഴും അവൻ നിലനിൽക്കുന്നത്. അവൻ്റെ ഡ്രൈവറുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളർ മാർക്കിംഗ് ആണ്. ഇന്ത്യയിൽ തന്നെ ബ്ലാക്ക് ഷെയ്ഡുള്ള വളരെ കുറച്ച് മെയിൽ ഡോഗ്സുകളുള്ളൂ, അതിലൊന്നാണ് നമ്മുടെ ഡ്രൈവർ. പിന്നെ ഡ്രൈവറുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ബോൺ സൈസ് ആയാലും അതിൻ്റെ ഹെഡ് പ്രൊഫൈലായാലും കളർ മാർക്കിംഗ് ആയാലും ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. 75 കിലോഗ്രാം വരെ ഇപ്പോൾ വെയിറ്റ് ഉണ്ട് ഉള്ള ഒരു മാസീവായിട്ടുള്ള ഒരു ഹെവി ഡോഗാണ് ഡ്രൈവർ. അപ്പോൾ അങ്ങനെ മൾട്ടി BOB ആയ BOB എന്ന് വെച്ചാൽ ബെസ്റ്റ് ഓഫ് ബ്രീഡിൻ്റെ ഷോട്ടാണ് BOB. അപ്പോൾ മൾട്ടി BOB ആയ ഇന്ത്യൻ ചാമ്പ്യൻ്റെ മകളായതുകൊണ്ടും പിന്നെ അവളുടെ കളർ പാറ്റേണും കുറച്ച് നല്ല കളർ പാറ്റേണാണ്, അതുകൊണ്ട് തന്നെയാണ് അവൾക്ക് ഇത്ര റേറ്റ് വരാനുള്ള കാരണം. പിന്നെ നമ്മുടെ ലോറിനെ കുറിച്ച് പറഞ്ഞാൽ ലോറയ്ക്ക് ഇപ്പോൾ 3 മാസമായി. പിന്നെ ഇത് സെൻറ് ബെർണാർഡ് ലോങ് കോട്ട് ഷോർട്ട് കോട്ട് അങ്ങനെ 2 ടൈപ്പായിട്ടാണ് വരുന്നത്. നമ്മുടെ ലോറ ലോങ് കോട്ടാണ്, പിന്നെ വളരെ പ്ലേഫുൾ ആയിട്ടുള്ള ഒരു ഡോഗാണ് നമ്മുടെ ലോറ. എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ് നമുക്ക് എന്തൊരു വില കൊടുത്ത് ഒരു പപ്പീസിനെ മേടിക്കാം എന്നുള്ളത്. പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ എക്സാക്റ്റ് ഒരു വില പപ്പിക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം ക്വാളിറ്റി ഡിപ്പെൻഡ് ചെയ്താണ് റേറ്റൊക്കെ പ്ലാൻ ചെയ്യുന്നത്. അതായത് മേറ്റ് ചെയ്യുന്ന മെയിലിൻ്റെയും ഫീമെയിലിൻ്റെയും ക്വാളിറ്റി വെച്ചാണ് റേറ്റ് പ്ലാൻ ചെയ്ത് വരുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന വിലയായിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾ മേടിക്കാൻ പോകുമ്പോഴുള്ള വില. അതുപോലെ തന്നെ ഓരോ ക്വാളിറ്റിയും അതിൻ്റെ കളർ പാറ്റേണൊക്കെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. പിന്നെ 1 ലിറ്ററിൽ തന്നെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് പല ക്വാളിറ്റി ഉണ്ടാവും. അതായത് ഇപ്പോൾ 1 ലിറ്ററിൽ തന്നെ 7 കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ 2 എണ്ണം കുറഞ്ഞ ക്വാളിറ്റി ആയിരിക്കും, ചിലപ്പോൾ മറ്റു 2 എണ്ണം കൂടിയ ക്വാളിറ്റി ആവും. അപ്പോൾ പിന്നെ കളർ പാറ്റേണും ചിലതിന് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ 1 ലിറ്ററിൽ തന്നെ വരുന്ന കുഞ്ഞുങ്ങൾക്ക് പല വിലയായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ സെൻറ് ബെർണാർഡിൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ പപ്പിയുടെ ഫാദറും മദറും ചാമ്പ്യൻ ലൈനേജിൽ പെട്ടതാണെങ്കിൽ പപ്പീസിൻ്റെ റേറ്റ് പിന്നെയും മുകളിലോട്ട് പോകും. ഒരു 65-70 റേഞ്ചിലോട്ടൊക്കെ മുകളിലോട്ടൊക്കെ പോകാനാണ് സാധ്യത. സെൻറ് ബെർണാർഡിൻ്റെ പപ്പീസിനെ മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് മാർക്കിങ്. മാർക്കിങ് നല്ലപോലെ ശ്രദ്ധിക്കണം. അതായത് സാധാരണ 3 കളർ ട്രൈ കളറായിട്ടാണ് സെൻറ് ബെർണാർഡ് വന്നത്. വൈറ്റ്, ബ്ലാക്ക്, ടാൻ, അതുപോലെ 3 കളർ മിക്സ് ചെയ്താണ് വന്നത്. അത് കൂടാതെ ഓറഞ്ചും വൈറ്റിൻ്റെ മിക്സ് ആയിട്ടും വരാറുണ്ട് സാധാരണ. പിന്നെ ലോങ് കോട്ട് ഉണ്ടാവും, ഷോർട്ട് കോട്ട്, അങ്ങനെ 2 ടൈപ്പായിട്ടാണ് വരുന്നത്. പെർഫെക്റ്റ് മാർക്കിംഗ് എന്ന് പറഞ്ഞാൽ പപ്പിയുടെ ഫേസ് നോക്കുമ്പോൾ നമ്മുടെ പപ്പീസിൻ്റെ 2 കണ്ണും ബ്ലാക്ക് കളർ കൊണ്ട് മൂടിയിരിക്കണമെങ്കിലാണ്, അതാണ് പെർഫെക്റ്റ് മാർക്കിംഗ് എന്ന് പറയുന്നത്. പിന്നെ ചിലവർക്ക് വൈറ്റ് കളർ കൂടിയ പപ്പീസിന് വേണമെന്നൊക്കെ താല്പര്യമുള്ളവരുണ്ടോ? ചില പപ്പീസിൽ 1 കണ്ണ് ബ്ലാക്ക് കവറിങ്ങും ഉണ്ടാവും, 1 കണ്ണ് വൈറ്റ് കവറിങ്ങും ആയിരിക്കും. അങ്ങനെയുള്ളതിനൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ അത് വലുതായി വരുമ്പോൾ അതൊരു അത്ര ഭംഗി ഉണ്ടാവില്ല. കാരണം സെൻറ് ബെർണാർഡ് എന്ന ബ്രീഡിൻ്റെ പപ്പി ആയിരിക്കുമ്പോൾ നല്ല കളിയും ആക്റ്റീവും ഒക്കെ ആയിരിക്കും. ബട്ട് അത് വലുതായി വരുമ്പോൾ കുറച്ച് ലേസ്നെസ് അല്ലപോലെ ഒന്ന് ഒതുങ്ങിക്കൂടി ഒരു മടി പിടിച്ചൊരു പ്രകൃതി ഇരിക്കും. അപ്പോൾ അതിൻ്റെ കണ്ണ് കാണുമ്പോൾ തന്നെ ഉറക്കം തൂങ്ങിയതുപോലെ ഇരിക്കും. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ 1 കണ്ണ് ബ്ലാക്ക് ഷെയ്ഡും 1 കണ്ണ് വൈറ്റ് ഷെയ്ഡും ആണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ഒരു മടി പിടിച്ച ഒരു ഡോഗിനെ പോലെയുള്ള ഒരു ലുക്കായിരിക്കും നമുക്ക് തോന്നണത്. സെൻറ് ബെർണാർഡ് എന്ന് പറഞ്ഞാൽ നല്ല വളരെ ഫുഡി ആയിട്ടുള്ളൊരു ഡോഗാണ്. അതായത് നല്ലപോലെ ഭക്ഷണം കഴിക്കുന്ന ഒരു ഇനമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഫീഡ് ചെയ്യണം. പപ്പീസ് ആകുമ്പോൾ ഒരു 3 മന്ത്സ് വരെയൊക്കെ നമുക്ക് സ്റ്റാർട്ടറിൽ തന്നെ ഫീഡ് ചെയ്യണമെന്നാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ 3 മാസം വരെ നമുക്ക് 3 ടൈംസ് ഡെയിലി ഫീഡ് ചെയ്യണം. അത് ഡോഗ് ഫുഡ് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. 3 മാസം കഴിയുമ്പോൾ 2 നേരം നമുക്ക് ഡോഗ് ഫുഡും 1 നേരം നമുക്ക് നമ്മൾ നോർമൽ ഫുഡായിട്ട് കൊടുക്കാം. അതിനുശേഷം 6 മാസത്തിനൊക്കെ ശേഷമൊക്കെ നമുക്ക് 1 ടൈം ഫുഡ് കുറയ്ക്കാം. കുറച്ചിട്ട് നമുക്ക് 2 നേരം ആക്കിയിട്ട് 1 നേരം ഡോഗ് ഫുഡും 1 നേരം നോർമൽ ഫുഡായിട്ട് കൊടുക്കുക. നോർമൽ ഫുഡ് എന്ന് പറയുമ്പോൾ ചിക്കനും റൈസും അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നോർമലായിട്ടുള്ള സാധനം ഹെവി ആയിട്ട് തന്നെ ഫീഡ് ചെയ്യണം. അപ്പോൾ അതായത് നമ്മൾ 1 ടൈം ഫീഡിങ് കുറയ്ക്കുമ്പോൾ ഫുഡിൻ്റെ റേഷ്യോ കൂട്ടി വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ അത് പട്ടി ക്ഷീണിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഫുഡിൻ്റെ കൂടെ തന്നെ നമ്മൾ നല്ല കാൽസ്യം സപ്ലിമെൻറ്റ്സും മൾട്ടി വിറ്റമിൻസൊക്കെ ഫീഡ് ചെയ്യണം. നല്ല വെയിറ്റ് വരുന്നൊരു ഇനമാണ് സെൻറ് ബെർണാർഡ് എന്ന് പറഞ്ഞ ഡോഗ്. അപ്പോൾ ഹെവി ബോൺ സൈസ് ആണ്. അപ്പോൾ കാൽസ്യം സപ്ലിമെൻറ്റൊക്കെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അത്യാവശ്യം വെയിറ്റ് വരുമ്പോൾ കാലിന് വെയിറ്റ് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കാല് ബെൻഡായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കാൽസ്യം സപ്ലിമെൻറ്റ്സും മൾട്ടി വിറ്റമിൻസും എല്ലാം നല്ല രീതിയിൽ ഫീഡ് ചെയ്യണം.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ലോങ് കോട്ടാണെങ്കിലും ഷോർട്ട് കോട്ടാണെങ്കിലും ഡെയിലി ബ്രഷ് ചെയ്യണം. ചടപിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഡെയിലി ബ്രഷ് ചെയ്ത് കൊടുക്കണം. പിന്നെ നല്ലൊരു മസാജിങ് കൂടിയാണ് ബ്രഷ് ചെയ്യണത്. സ്കിൻ ഡിസീസൊന്നും വരാണ്ട് നോക്കും. പിന്നെ അസുഖങ്ങളൊക്കെ മൊത്തത്തിൽ അസുഖങ്ങൾ കുറവായിരിക്കും ഡെയിലി ബ്രഷ് ചെയ്യുന്ന ഡോഗ്സിന്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, 3 weeks ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കുളിപ്പിക്കണം, നല്ല രീതിയിൽ വാഷ് ചെയ്യണം. കളറ് ഹൈലൈറ്റ് ചെയ്യുന്ന ഷാംപൂസും കണ്ടീഷണറൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്ത് നമുക്ക് വാഷ് ചെയ്യാം. ഹ്യൂമൻസ് ഉപയോഗിക്കുന്ന ഷാംപൂസും കണ്ടീഷണറൊന്നും ഉപയോഗിക്കരുത്. പെറ്റ്സിൻ്റെ പ്രൊഡക്ട്സ് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ സെൻബെർണാർഡ്. സെൻബെർണാർഡിൻ്റെ അങ്ങനെ ഒരു ബ്രീഡ് ഉണ്ടായതിന് പിന്നിലൊരു ചെറിയൊരു ചരിത്രമുണ്ട്, കുറച്ച് രസകരമായ ചരിത്രമാണ്. ഇറ്റലി സ്വിറ്റ്സർലാൻഡിൻ്റെ ഇടയിലുള്ള ഒരു 2500 meters ഒരു പർവ്വതപാതയാണ് ദ ഗ്രേറ്റ് സെൻറ് ബെർണാർഡ് പാസ് എന്ന് പറഞ്ഞൊരു പാത. അപ്പോൾ അത് ഒരുപാട് തീർത്ഥാടകരൊക്കെ പോകുന്നൊരു വഴിയാണ്. അപ്പോൾ അവിടെ ആൽപൈൻ കൊള്ളക്കാരുടെ ആക്രമണത്തിനും മറ്റും തീർത്ഥാടകർ ഇരയാവാറുണ്ട്. അപ്പോൾ അവരെയൊക്കെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടി സിയോണിലെ ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ സെൻബെർണാർഡ് ഹോസ്പിസ് എന്ന പേരിലൊരു ആശ്രമം സ്ഥാപിച്ചു. അപ്പോൾ അതൊരു ആശ്രമം മാത്രമല്ല, ഒരു ആരാധനാലയം കൂടിയായിരുന്നു. അപ്പോൾ ഒരു 1660-70 കാലഘട്ടത്തിൽ അവിടെയുള്ള ജനങ്ങൾ ആ ആശ്രമത്തിലേക്ക് കുറച്ച് നായ്ക്കളെ സംഭാവനയായി നൽകിയെന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ ആ നായ്ക്കളാണ് പിന്നീടുള്ള സെൻബെർണാർഡ് എന്നുള്ള ഈ ഒരു ഇനത്തിലേക്ക് എത്തിപ്പെട്ടതെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഈ നായ്ക്കളെ ശരിക്കും വളർത്തിയത് അവിടുത്തെ ആളുകളെ സംരക്ഷിക്കുന്നതിനും ആശ്രമത്തിലേക്കും വേണ്ടിയാണ്. പക്ഷേ പിന്നീട് ഈ നായ്ക്കൾ ഒരുപാട് പ്രത്യേക കഴിവുകളൊക്കെ കാണിച്ചു തുടങ്ങി. അതായത് ഈ മഞ്ഞുപാതയിൽ വഴിതെറ്റി ഒറ്റപ്പെട്ടു പോകുന്ന ആളുകളെയൊക്കെ ഇത് കണ്ടുപിടിക്കുകയും മഞ്ഞാൽ മൂടപ്പെട്ട് പോണ ആളുകളെയൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന ചരിത്രമൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ കഴിവുകൾ കണ്ട് പിന്നീട് ഈ നായയെ നമ്മൾ രക്ഷാപ്രവർത്തനത്തിനും മറ്റൊക്കെ ആയിട്ട് ഒരുപാട് ഉപയോഗിച്ചു തുടങ്ങി. ഇന്നും രക്ഷാപ്രവർത്തനത്തിന് ഈ ബ്രീഡിനെ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് വളരെ കരുത്തുള്ള ഒരു നായയാണ്. ഇതിൻ്റെ ഒരു ബ്രീഡിൻ്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ 90 cm ഉയരം വെക്കും, ഒരു 120 kg ഭാരം വരെ വെക്കാവുന്ന ഒരു ഇനം തന്നെയാണിത്. നമ്മുടെ നാടുകളിൽ ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പണ്ട് ഇത് വളരെ വിരളമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരുപാട് വീടുകളിൽ ഈ സാധനത്തിനെ പെറ്റായിട്ട് വളർത്തുന്നുണ്ട്. വളരെ സൈലൻ്റായിട്ടുള്ള കരുത്തനായ ഒരു വാച്ച് ഡോഗ് തന്നെയാണിത്. പിന്നെ ഇതിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് 120 kg വരെ ഭാരം വെക്കുന്ന ഒരു ഇനമായതുകൊണ്ട് ഇതിൻ്റെ കാലുകൾക്ക് സ്ലിപ്പായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇതിനെ കൂട് ഒരുക്കരുത്. ഇതിൻ്റെ കൂട് എപ്പോഴും ഗ്രിപ്പുള്ള ടൈപ്പ് കൂടായിരിക്കണം, അല്ലെങ്കിൽ കാല് സ്ലിപ്പാവുകയും ഇത്രയും വെയിറ്റ് താങ്ങണ കാലായതുകൊണ്ട് തന്നെ കാലിന് ബെൻഡ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതിന് രോമോ ഹെയറി ആയിട്ടുള്ള സ്കിന്നാണ്, അപ്പോൾ ഡെയിലി ബ്രഷ് ചെയ്യണം. അങ്ങനത്തെ 1-2 കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുലിക്കുട്ടൻ. ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ് നമ്മുടെ സെൻബെർണാർഡ് നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റിന്, കേരളത്തിലെ ക്ലൈമറ്റിന് പറ്റിയൊരു ഇനമാണോ എന്നുള്ളത്. അതായത് ചൂടൊട്ടും പറ്റാത്തൊരു ഇനമായിരുന്നു സെൻബെർണാർഡ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ മേറ്റ് ചെയ്ത് ബ്രീഡായി ഇവിടെ തന്നെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇവിടെ വലിയ കുഴപ്പമില്ലാണ്ട് കണ്ടുവരുന്നുണ്ട്. കാരണം പണ്ട് നമ്മൾ സെൻബെർണാർഡ് കൊണ്ടുവരുമ്പോൾ കൂട്ടിൽ AC അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് കൊടുക്കേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇപ്പോൾ നമ്മൾ കൂട്ടിലൊരു ഫാനോ അങ്ങനെ എന്തെങ്കിലും സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അത് വെച്ച് തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ സെൻബെർണാർഡിനെ വളർത്തി പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലും ഇപ്പോൾ അനുയോജ്യമായിട്ട് വളർത്താൻ പറ്റിയൊരു ഇനം തന്നെയാണ് സെൻബെർണാർഡ്. പിന്നെ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് നല്ലൊരു പപ്പീനെ മേടിക്കാൻ മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് പപ്പീനെ മേടിക്കാൻ മുമ്പ് അതിൻ്റെ ഫാദറിനെയും മദറിനെയും നേരിട്ട് കണ്ടതിന് ശേഷം മാത്രം മേടിക്കാം. അല്ലെങ്കിൽ ഇത് വളർന്ന് വലുതായി വരുമ്പോൾ നമ്മളിത് ഒറിജിനൽ ബ്രീഡ് തന്നെയാണോ അല്ലെങ്കിൽ ചാമ്പ്യനിലെ നമ്മൾ മേടിച്ച ലൈനേജിൽ തന്നെയുള്ള ഡോഗ് തന്നെയാണോ എന്നൊക്കെ സംശയങ്ങൾ വരാം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് പപ്പീനെ വാങ്ങുമ്പോൾ തന്നെ ഫാദറിനെയും മദറിനെയും നേരിട്ട് കണ്ടിട്ട് മേടിക്കുക. പിന്നെ നല്ല ലൈനേജിലുള്ള പപ്പീസിനെ തന്നെ മേടിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ പപ്പീസിനെ വാങ്ങുമ്പോൾ ഒരു 90 days ആയിട്ടുള്ള പപ്പീസിനെ കിട്ടുമെങ്കിൽ അതാണ് കുറച്ചും കൂടി ബെറ്റർ. കാരണം അത്രയും ദിവസം ആകുമ്പോഴേക്കും ഏകദേശം 2 vaccinations കഴിയും. അപ്പോൾ അങ്ങനെ വാക്സിനേഷൻ കഴിഞ്ഞൊരു പപ്പീസിനെ നമ്മൾ അവിടെ നിന്ന് മേടിച്ച് നമ്മുടെ വേറൊരു ചുറ്റുപാടിലേക്ക് കൊണ്ടുവന്ന് വളർത്തുമ്പോൾ പെട്ടെന്ന് അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതായത് പട്ടി പപ്പി ജനിച്ചിട്ട് ആദ്യത്തെ 45 days കഴിയുമ്പോഴാണ് ഫസ്റ്റ് വാക്സിനേഷൻ എടുക്കുന്നത്. പിന്നീടൊരു 30 days ആ ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു 30-ാമത്തെ ദിവസം അടുത്ത വാക്സിനേഷൻ എടുക്കും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഒരു 90 days പപ്പിയാവുമ്പോൾ ഏകദേശം 2 vaccinations കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ 90 days പപ്പീനെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഓൾറെഡി സെൻബെർണാർഡിൻ്റെ പപ്പീസൊക്കെ നല്ല ഡിമാൻഡാണ്. കൂടാതെ പപ്പീസ് കാണാൻ വളരെ ക്യൂട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ ഒരു 60 days ആകുമ്പോഴേക്കും എല്ലാ പപ്പീസും സെയിലായി പോകാറാണ് പതിവ്.
പിന്നെ സെൻറ്റ് ബെർണാർഡിൻ്റെ പപ്പീസിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ചെവിയുടെ ടിപ്പ് ലെങ്ത്ത് പപ്പിയുടെ ഫേസ് ലെങ്ത്തിൻ്റെ അത്ര തന്നെ ഉണ്ടാവണം. പിന്നെ ബോൺ സൈസ് നല്ലപോലെ ഉണ്ടാവണം, അതായത് ഫ്രണ്ട് ലെഗിൻ്റെ ബോൺ സൈസ് നല്ല സൈസ് ആയിരിക്കണം. പിന്നെ ബോഡി ലെങ്ത്ത് നോക്കുക, ഹെവി മാസ്ക് ടൈപ്പാണോ എന്ന് നോക്കുക. പിന്നെ ഹെവി ടെയിലായിരിക്കണം. പിന്നെ ലോങ് കോട്ടാണോ ഷോർട്ട് കോട്ടാണോ എന്ന് നമുക്ക് പപ്പി ആയിരിക്കുമ്പോൾ പറയാൻ പറ്റില്ല. ഒരു രണ്ട് മാസമെങ്കിലും കഴിഞ്ഞാലേ നമുക്ക് 100% ഉറപ്പിച്ച് പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഡിവോമിങ് ചെയ്യുമ്പോൾ മന്ത്ലി 1 time ഡിവോം ചെയ്യണം. പലരും പല ടൈം ഷെഡ്യൂൾ വെച്ചാണ് ചെയ്യുന്നത്. ചിലവർ 21 days കൂടുമ്പോൾ ഡിവോം ചെയ്യണവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ പപ്പീസിനൊക്കെ 1 month നമ്മൾ ഡിവോം ചെയ്തിരിക്കണം. അപ്പോൾ നമ്മളൊരു നല്ല ലൈനേജുള്ളൊരു പപ്പീനെ എടുത്ത് വളർത്തിയതുകൊണ്ട് മാത്രം നല്ല റിസൾട്ട് ഉണ്ടാവണമെന്നില്ല. അതിനെ നല്ലതുപോലെ കെയർ ചെയ്യണം, നല്ല ഫുഡ് സപ്ലിമെൻറ്റ്സ് കൊടുക്കണം. അതൊന്നും കൂടാതെ നിങ്ങൾ ഒരു ദിവസം ഒരു അരമണിക്കൂറെങ്കിലും നമ്മുടെ ഡോഗിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യണം. ഇടയ്ക്ക് വാക്കിങ്ങിനൊക്കെ കൊണ്ടുപോയി, നടക്കാനൊക്കെ കൊണ്ടുപോയി ആളുകളായിട്ട് മിഗ്ലറ്റൊക്കെ ചെയ്ത് വളർത്തണം. അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ കാണുമ്പോൾ അത് വളരെ അഗ്രസീവായിട്ട് നമ്മുടെ ഡോഗ് പെരുമാറും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നമ്മുടെ പപ്പീസിനെ വാങ്ങാൻ പോകുന്നവർക്കും അല്ലെങ്കിൽ നമ്മുടെ സെൻറ്റ് ബെർണാർഡ് അതുപോലെയുള്ള പപ്പികളെ ഡോഗ്സിനെയൊക്കെ വളർത്തുന്നവർക്കും ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഉടനെ അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.